Hey my dear friends. Hey my dear friends. Welcome back to another brand new episode of Rahim said. Yeah, Rahim said. പാട്ട് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? സെറൂന് ഇഷ്ടമല്ലേ പാട്ട്? എനിക്കും ഇഷ്ടമാണ് പാട്ട്. അപ്പൊ നമ്മൾ ഈ പാട്ട് കേൾക്കാൻ വേണ്ടി കുറെ ആഗ്രഹിച്ച് കുറെ പൈസ മുടക്കി നമ്മൾ ഒരു ഹെഡ്ഫോൺസ് വാങ്ങിക്കും. പക്ഷേ അതെ കണ്ടോ, ഇതേപോലത്തെ വൃത്തികെട്ട അവസ്ഥയിലേക്ക് ആ ഹെഡ്ഫോൺസ് മാറും. ഇന്നത്തെ വീഡിയോയില് ഞാൻ അങ്ങനെ വാങ്ങിച്ചൊരു ഹെഡ്സെറ്റ്, ആ ഒരു ഹെഡ്ഫോൺ ഞാൻ റിപ്പയർ ചെയ്യുന്നത്, സിമ്പിൾ ആയിട്ട് റിപ്പയർ ചെയ്യുന്നത് ഞാൻ കാണിച്ചുതരാം. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണി ക്ലിക്ക് ചെയ്യുക. ഞാനും വലുതായി. ഓവർ ദി ഇയർ ഹെഡ്ഫോൺസ് ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അതിന്റെ ലെതർ കപ്പ് പോലെ. ഇത് കണ്ടോ, ഈ ഹെഡ്ഫോണിന്റെ ലെതർ കപ്പ് നോക്കിയേ, ഫുൾ കംപ്ലീറ്റ് ഡാമേജ്, ഒരു വൃത്തികെട്ട അവസ്ഥയിൽ നിൽക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു കംപ്ലൈൻറ്റ് എങ്ങനെ റെഡിയാക്കാം എന്നാണ് കാണിക്കുന്നത്. അതിനു മുന്നേ ഈ ഹെഡ്സെറ്റ്, ഇത് ആങ്കറിൻ്റെ സൗണ്ട് കോറാണ്, സൗണ്ട് കോർ ലൈഫ് Q10. ഇത് വളരെ നല്ലൊരു ഹെഡ്സെറ്റാണ്. ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഹൈ റെസൊല്യൂഷൻ ഓഡിയോ സപ്പോർട്ട്, ഫ്ലാക്ക് AAC മുതലായ ഓഡിയോ കോഡക് സപ്പോർട്ട്, പിന്നെ 60 അവർ ബാറ്ററി ബാക്കപ്പ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുള്ള ഈ ഒരു ഹെഡ്ഫോൺ. ഈ ഒരു ഹെഡ്ഫോണിൻ്റെ ഈ ഒരു ലെതർ കപ്പ് ഇങ്ങനെ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നത്. സംഭവം വളരെ സിമ്പിളാണ്. കലാപരിപാടി തുടങ്ങുന്നതിന് വേണ്ടി നമുക്കൊരു സാധനങ്ങൾ വേണം. ഇത് ജാമിൻ്റെ മൂടി കൊണ്ട് ഞാൻ മുറിച്ചെടുത്തൊരു സാധനമാണ്. ഇപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെന്താ, ഒരു ഗിറ്റാറിൻ്റെ പ്ലക്കറോ അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതായാലും മതി. നമ്മുടെ ഈ പ്ലക്കറോ അല്ലെങ്കിൽ ഒരു ജാമിൻ്റെ അടപ്പിൻ്റെ സാധനം എടുത്തിട്ട് ഈ ഒരു ഹെഡ്ഫോണിൻ്റെ ആ കപ്പ് ഇങ്ങനെ വലിച്ച് പിടിച്ച് അതിൻ്റെ ഇടയിലോട്ട് ആ ഒരു സാധനം കയറ്റി അങ്ങ് ഇറക്കുക. വാങ്ങിച്ചപ്പോൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് മച്ചാൻ ഇപ്പോൾ ഇരിക്കുന്നത്. നല്ല സ്മൂത്തും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇപ്പൊ ഇത് വയർ ഹെഡ്സെറ്റ് എടുക്കുന്നവർക്കാണെങ്കിൽ അവർ ഒരു സൈഡ് കേൾക്കാതാവും. അങ്ങനെ വരുന്നവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡ് ഉണ്ട്. അതായത് കുറച്ച് ഏതെങ്കിലും ഒരു വീഡിയോ റെഫർ ചെയ്യാം. ഞാൻ ആ ഏതെങ്കിലും ഒരു വീഡിയോ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം. ആ വീഡിയോയിൽ കാണുന്ന പോലെ അതിന്റെ ആ ഒരു ഹെഡ്ഫോൺ ജാക്ക് അത് കട്ട് ചെയ്തിട്ട് ഒരു ഓക്സ് കേബിളിലെ ഹെഡ്ഫോൺ ജാക്ക് കണക്ട് ചെയ്യുക. ഭയങ്കര സിമ്പിൾ ആണ്. കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ പോലെ നിങ്ങൾക്ക് ആ ഹെഡ്ഫോൺ നല്ല സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്ര നേരം എന്റെ വീഡിയോ ഉണ്ടായിരുന്നു. താങ്ക്സ് ലോട്ട് ഫോർ വാച്ചിങ് വീഡിയോ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.